നമസ്കാരം. മുഖ്യാതിഥിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ മുഖ്യാതിഥി നാം എല്ലാം അറിയുന്ന ശ്രീ സ്വാതി മോഹനാണ്. ഷൊർണൂർ ഗണേഷ്ഗിരി താഴത്തേതിൽ മോഹൻദാസ് എന്ന അദ്ദേഹം സ്വാതി മോഹൻ എന്നുള്ള നിലയിൽ നാടകരംഗത്തും സിനിമാ രംഗത്തുമൊക്കെ സജീവമായി നിറഞ്ഞുനിന്ന് ഇപ്പോൾ എഴുത്തിൻ്റെ ലോകത്ത് തൻ്റേതായ വ്യക്തിത്വം വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നതിന് കാരണം, ഒരു നോവൽ പുസ്തകമാകുന്നതിന് മുമ്പ് തന്നെ അനേകായിരം ആളുകൾ വായിച്ചു കഴിയുകയും അത് സമഗ്രമായി ചർച്ച ചെയ്യുകയും ചെയ്യപ്പെടുന്ന ഒരു സവിശേഷമായ അനുഭവത്തിന് ഈ വായനാ ദിനത്തിൽ ഷൊർണൂർ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വെളിപ്പുറത്തമ്മ എന്ന പുസ്തകം വളരെ സമഗ്രമായ രീതിയിൽ, ഒരുപക്ഷെ നോവലിസ്റ്റ് എത്തിപ്പെടാത്ത അതിൻ്റെ ചില മേഖലകളിലേക്ക് വരെ ആസ്വാദകർ ആ ചർച്ചയെ നയിക്കുന്ന അത്യപൂർവമായ ഒരനുഭവമായി ആ പുസ്തക ചർച്ച മാറുകയുണ്ടായി. നടനും നാടകകൃത്തും ഗാനരചയിതാവ് തുടങ്ങി ഒരു കണക്കെഴുത്തുകാരൻ എന്നുള്ള നിലയിൽ വരെ അറിയപ്പെടുന്ന അദ്ദേഹം ഒരു നോവലിസ്റ്റ് കൂടിയായി അറിയപ്പെടുമ്പോൾ അത് ഷൊർണൂരിന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തെ മുഖ്യാതിഥിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. ഒരു നോവലിസ്റ്റ് എന്നുള്ള നിലയിലാണ് താങ്കളെ ഞാനിന്ന് നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിളിപ്പുറത്തമ്മ എന്നുള്ള ആ ഒരു രചന വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ നമ്മളിങ്ങനെ ഇരുന്ന് പരസ്പരം ഒരു പുകഴ്ത്തുന്ന രീതിയിലല്ല, പക്ഷെ അത് നമുക്ക് ആ നൂറുകണക്കിന് ആളുകൾ നമ്മൾ ആ ചർച്ചയിൽ പങ്കെടുത്തു. ഇക്കഴിഞ്ഞ വായനാ ദിനത്തിൽ ആ നോവലിനെ കുറിച്ച് വളരെ സമഗ്രമായി ചർച്ച ചെയ്തു. അവരുടെ അനുഭവം എന്ത് രീതിയിലുള്ളൊരു ആത്മഹർഷമാണ് താങ്കൾക്ക് പകരുന്നത്? രണ്ട് കാര്യങ്ങളുണ്ടായില്ലേ. ഞാനൊന്നും ഒന്നിനു വേണ്ടി മെനക്കെട്ട് ചെയ്യുന്നൊരു പണിപാടിയല്ല. എനിക്കൊരു ലക്ഷ്യമൊന്നുമില്ല. എന്തായാലും ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു നാടകക്കാരനായിരിക്കുമ്പോൾ നാടകം നടത്തി കളയാമെന്നൊരു ലക്ഷ്യം, അല്ലെങ്കിൽ ഒരു കലാകാരനാകുമ്പോൾ ഒരു കലാകാരനായി കളയാമെന്നുള്ള ലക്ഷ്യം, അങ്ങനെ ഒരു ലക്ഷ്യമൊന്നുമില്ല. വെളിപ്പുറത്തമ്മ എഴുതുമ്പോഴും അങ്ങനെ ഒരു ലക്ഷ്യമില്ല. സത്യം പറഞ്ഞ ഒറ്റപ്പാലത്ത് എഴുത്തോല എന്ന് പറഞ്ഞാൽ ഒരു മാസികയുണ്ട്. ആ മാസികയിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇ രാമചന്ദ്രൻ മാഷ്, മുൻ നഗരസഭാ ചെയർമാൻ. അപ്പം അദ്ദേഹം ഒരിക്കലും ഈ എഴുത്തോല പ്രകാശനത്തിന് വേണ്ടി എന്നെ വിളിച്ചു. ഒരു ഞാൻ പോയിട്ട് അത് ഓരോ മാസവും അങ്ങനെ അത് പ്രകാശനം ചെയ്യും, റിവ്യൂ നടത്തിയിട്ടൊക്കെ. അപ്പം ഞാനൊന്ന് വിളിച്ചപ്പം മുപ്പർ എന്നോട് ചോദിച്ചു, ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ എഴുതിക്കൂടെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ അതിനുവേണ്ടി മെനക്കെടുന്നൊരു ശീലമൊന്നുമില്ല. ചെറുകഥ എന്തെങ്കിലും തായോ, ചെറുകഥ ചോദിച്ചൊന്നും പറ്റില്ല. എൻ്റെ മനസ്സിലൊരു ഒരു നാലോ അഞ്ചോ ലക്കത്തിലേക്ക് വരുന്നൊരു നീണ്ട കഥ ഉണ്ട്, അതെഴുത്. അങ്ങനെ ഞാൻ എഴുതി തുടങ്ങിയ ഒരു സംഭവമാണ് വിളിപ്പുറത്തമ്മ. അത് അങ്ങനെ ഒരു പേര് വരെ ഒരു കാരണമുണ്ട്. ഇപ്പം ഈ കഥ എഴുതണമെങ്കിൽ എന്തെങ്കിലും വേണമല്ലോ. ഞാൻ അങ്ങനെ ഒരു കെട്ടിക്കൂട്ടി കഥ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു നാടകക്കാർ ഇപ്പോൾ ഒരു പാർട്ടി വന്നിട്ട് മോനാട്ട ഒരു നാടകം വേണമെന്ന് പറഞ്ഞൊക്കെ എഴുതി കൊടുക്കാൻ പറ്റില്ല. അതിന് എൻ്റെ മനസ്സിലുള്ളൊരു സംഭവം മാത്രമേ എനിക്ക് അങ്ങനെ ആക്കാൻ പറ്റൂ. അത്തരത്തിലൊരു പ്രൊഫഷണൽ എഴുത്തുകാരനൊന്നല്ല. അപ്പം ഇത് ഞാൻ എഴുതി. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഫേസ്ബുക്കിലും എൻ്റെ പേജിലും ഇടും പറഞ്ഞു. ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം. ഇത് മൂന്നാമത്തെ ലക്കായപ്പോൾ ആളുകൾ ഭയങ്കരധികം ഷെയർ ചെയ്യുകയും ഇതിൻ്റെ ഭാഷാപരമായിട്ട് ഒരുപാട് സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഒരു നാല് ലക്കായി. നാല് ലക്കായപ്പോൾ ERC പറഞ്ഞു, നല്ല ടെമ്പോ ഉണ്ട് ഇതിന് വായിക്കാൻ, തനിക്കിതൊരു എട്ട് ലക്കം വരേക്കൊക്കെ കൊണ്ടുപോയിക്കൂടെ ചോദിച്ചു. നമ്മൾ നോക്കാം, നമുക്കിങ്ങനെ കെട്ടിക്കൂട്ടി കഥ ഉണ്ടാക്കില്ലേ. അതൊരു എട്ട് ലക്കായപ്പോഴേക്കും ആ എഴുത്തോല പ്രസിദ്ധീകരണത്തിൻ്റെ അന്ന് മരിച്ചുപോയ കാർത്തിക മാഷാണ് അന്ന് അതിൻ്റെ റിവ്യൂ ഒക്കെ വയ്ക്കുക എഴുത്തോല. അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എന്നെ കണ്ടിട്ടില്ല, ഇത് എഴുതുന്ന ആളാരെന്നും അറിയില്ല. അദ്ദേഹം ഇതിൻ്റെ റിവ്യൂ വയ്ക്കുമ്പോൾ എനിക്ക് വെളിപ്പുറത്തമ്മയെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്, കോവിലിന് ശേഷം, തട്ടകത്തിന് കോവിലിന് ശേഷം ഭാഷാപരമായിട്ട് ഇത്രയധികം മികച്ചു നിൽക്കുന്നൊരു ഭാഷാ ശൈലി ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര്. അപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ട് മാഷ എടുത്ത് പോയി ചോദിച്ചു, അല്ല മാഷെ ഇത് എന്താ സംഭവം ചോദിച്ചു. അപ്പോഴാണ് ഞാനാണ് എഴുതുന്നത് മനസ്സിലായി. അപ്പം മൂപ്പർ പറഞ്ഞു, തനിക്ക് വീണ് കിട്ടിയിട്ടുള്ള ഒരു കഥാപ്രപഞ്ചമുണ്ട്, ഇത് വികസിപ്പിക്കാമെങ്കിൽ വികസിപ്പിക്കാം. മുമ്പ് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല, മുമ്പ് ഞാനൊന്നും എഴുതിയിട്ടില്ല. അല്ല, നാടകം എഴുതിയിട്ടുണ്ട്, നോവലൊന്നും എഴുതിയിട്ടില്ല. ഇല്ലല്ലോ ചോദിച്ചു. ഇല്ല. അപ്പം തനിക്ക് നഷ്ടപ്പെടാമൊന്നുമില്ല, ഒന്നുമില്ല. ഇതിനൊക്കെ ഒരു കൊടുത്തു വെച്ച പോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇത് 16 ലക്കത്തിലേക്ക് ഞാൻ
16 ലക്കം കൊണ്ട് അവസാനിപ്പിക്കാന്നുള്ള രീതിയിൽ വികസിപ്പിച്ചു. 16 ലക്കത്തിയപ്പോൾ എൻ്റെ മകൻ അത്യാവശ്യം വരയ്ക്കുകയും ആർട്ടിസ്റ്റും ഒക്കെയാണ്. അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. അവൻ ചോദിച്ചാൽ എന്താ അച്ഛൻ്റെ പരിപാടി? ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് ഇത് വികസിച്ച് വന്ന് അടിപൊളിയായിട്ടുള്ള സംഭവം, ഞാൻ അതിൻ്റെ ചിത്രങ്ങൾ വരയ്ക്കാം എന്ന് പറഞ്ഞിട്ട് 20 ലക്കം തൊട്ടിട്ട് മിഥുൻ മോഹൻ അവൻ്റെ ചിത്രങ്ങളോടുകൂടി ശരിക്കും ഒരു മാസികയിൽ വരാവുന്ന രീതിയിലാണിത് പബ്ലിഷ് ചെയ്ത് തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ 20-ാമത്തെ ലക്കം തൊട്ടിട്ടാണ് ഞാനൊരു നോവലിസ്റ്റായി കളയാന്നുള്ള ഒരു ധാരണ എനിക്ക് വന്നത് എന്ന് പറയാം. അങ്ങനെ വികസിച്ച് വന്ന ഒരു നോവലാണ് ഇത്. എനിക്കങ്ങനെ അപ്പോൾ എനിക്ക് നോവലിസ്റ്റാവുന്നോ അങ്ങനെ ഒന്നും കരുതിയിട്ടില്ല. ശരിക്കും ഇതിന് ചില നിമിത്തങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഈ കഥ ഉത്ഭവിക്കുന്നത് തന്നെ എൻ്റെ ഒരു എനിക്ക് ശരിക്കും അതിലൊരു അപ്പുട്ടം വെളിച്ചപ്പാട് എന്ന് പറഞ്ഞൊരു വെളിച്ചപ്പാട് എന്നാണ് കഥ തുടങ്ങുന്നത്. ശരിക്കും എൻ്റെ കുടുംബത്തിലുള്ളൊരു വെളിച്ചപ്പാടാണ് അപ്പുട്ടം വെളിച്ചപ്പാട്. തട്ടകത്തിൽ വെളിച്ചപ്പെടുന്ന ആളൊന്നുമല്ല, കുടുംബത്തിൽ മൂപ്പര് കൊണ്ടെന്ന് വെച്ചൊരു ഭഗവതിയുണ്ട്. ആ ഭഗവതിന് മുമ്പിലാണ് മൂപ്പര് വെളിച്ചപ്പാടിലൊക്കെ. അത് ഇന്ന സമയത്ത് വെളിച്ചപ്പെടാനൊന്നുമില്ല. മൂപ്പർക്ക് ആത്മരോഷം വന്നു കഴിഞ്ഞാൽ രാത്രിയൊക്കെ വെളിച്ചപ്പെടും, കാരണം ആരും പേടിക്കാനൊന്നുമില്ല. മൂപ്പർക്ക് രാത്രിയൊക്കെ പോയിട്ട് വെളിച്ചപ്പെടും. കുട്ടികളെ ഭയങ്കര കാര്യമാണ്. അപ്പം ഞങ്ങൾ വിരുന്ന് പോകുമ്പോഴൊക്കെ ഞങ്ങളതിനൊക്കെ എന്നെയൊക്കെ ഭയങ്കര കാര്യം എടുത്തുകൊണ്ടുപോയി ചായപ്പൊടികളൊക്കെ കൊണ്ടുപോയി ചായയും പൊട്ടൊക്കെ വാങ്ങിത്തരും. അപ്പോൾ മൂപ്പരനെ കൈകൊണ്ട് പടുത്തുണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ കോവിൽ, അതിൻ്റെ ഉള്ളിലാണ് ഈ ഭഗവതി ഇരിക്കുന്നത്. ഒരു കല്ലുകൊണ്ടുണ്ടാക്കിയൊരു ഭഗവതി. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു മാവുണ്ട്. ആ മാവുമ്മ കുട്ടികളല്ലേ ഞങ്ങൾ കയറി കളിച്ച്, ഞാൻ ഈ മാവുന്ന് തെറ്റി വീണു. അത്ര ഉയരൊന്നുമില്ല, കുട്ടികൾക്ക് വലിയ ഹൈറ്റാണല്ലോ. വീണ വഴിയാലെ ഈ വെളിച്ചപ്പാട് വന്നിട്ട് എന്നെ എടുത്തിട്ടൊന്ന് കുടഞ്ഞ് തോളത്തിട്ട് രണ്ട് തട്ടൊക്കെ തട്ടി നേരെ ഭഗവതിൻ്റെ അടുത്ത് കൊണ്ടു നിർത്തിയിട്ട്, കുട്ടികളല്ലേ കളിക്കുന്നു വരുമ്പോട്ടോളെ നോക്കട്ടെ. സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടി ഇത്രയും രൂക്ഷമായിട്ടൊരു പ്രാർത്ഥന നടത്തിയിട്ടുള്ള വേറൊരാളുണ്ട് അവൻ്റെ ഭൂമിയിൽ. ഇത് അന്ന് മുതലേ എൻ്റെ ദൈവസങ്കല്പങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ദൈവത്തിനോട് ഇങ്ങനെയൊക്കെ അടുത്ത് നിന്ന് സംസാരിക്കാം, കുറേ ദൂരത്ത് നിൽക്കുന്ന ദൈവമല്ല, എന്താ വരുമ്പോട്ടോളെ എന്തെൻ്റെ വിഷയം കാണാത്തെന്നൊക്കെ ദൈവത്തിനോട് സംസാരിക്കാവുന്ന ഒരടുപ്പം അദ്ദേഹത്തിനുണ്ട്. അത് ചെറുകഥയാക്കാനാണ് ഞാൻ വിചാരിച്ച്. അതാണ് വളർന്നു വലുതായി വെളിപ്പുറത്തമ്മയായി ഒരു 2 ലക്കം കൊണ്ട് അവസാനിക്കാവുന്ന രീതിയിലേക്ക് എത്തിയത്. അങ്ങനെ വന്നപ്പോൾ അതിലേക്ക് വെക്കേണ്ട, അപ്പോഴാണ് ഞാൻ ഈ ഒരുപാട് നോവലുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. നോവൽ എങ്ങനെ എഴുതണം എന്നൊന്നും എനിക്കറിയില്ല. നോവലിൻ്റെ ഘടനകളെക്കുറിച്ചൊക്കെ ഞാൻ പഠിക്കാൻ തുടങ്ങിയത് അപ്പോഴാണ്. ഇതിപ്പോ ഒരു സ്പാർക്ക് മാത്രമാണ് ആകുന്നത്, കാരണം ഒരു നോവൽ എന്നുള്ള വിസ്തൃതമായിട്ടുള്ള ഒരു ക്യാൻവാസിലേക്ക് അതിനെ വികസിപ്പിക്കുമ്പോൾ അതിനൊരുപാട് നമ്മൾ ഹോംവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതെ അതെ, അതിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു. അപ്പം അത് വായിച്ചിട്ടുള്ള അനുഭവങ്ങളിൽ പറയുന്ന ഒരു കാണാവുന്ന രീതിയിലാണ് മോഹൻ ഇത് എഴുതുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഞാനങ്ങനെ ഞാനപ്പോൾ ഒരു സീൻ ഞാൻ എഴുതുകയാണെന്ന് നോക്കിയാൽ, ആ സീൻ രാത്രിയിൽ നടക്കുന്നു എന്ന് നോക്കിയാൽ, അപ്പം എന്തൊരു പ്രശ്നം രാത്രിയിൽ നടക്കുന്നു എന്ന് എഴുതിയാൽ പോരാ. രാത്രിയിൽ ഏത് വെളിച്ചത്തിലാണ് കാണികൾ ആ സന്ദർഭം കാണുക? രാത്രി എന്ന് പറഞ്ഞാൽ പോരാ, അപ്പോൾ ചന്ദ്രൻ്റെ വെളിച്ചം ഉണ്ടാവുക, അല്ലെങ്കിൽ ചൂട്ടിൻ്റെ വെളിച്ചം ഉണ്ടാവുക. ആ രാത്രിയിൽ ആ കഥാപാത്രങ്ങളെ കാണാനുള്ള വെളിച്ചം എന്താണെന്നുള്ളത്, ഈ ഒരു ബോധം വരുന്ന നാടകക്കാരനാണ്. സ്റ്റേജിൽ വെളിച്ചം വയ്ക്കുന്ന പോലെയാണ് വയ്ക്കുക. അപ്പോൾ സത്യം പറഞ്ഞാൽ പിന്നെ ഒരു ക്യാരക്ടർ, അതായത് സാനുമാഷിയുടെ ഒരു നിരൂപണമുണ്ട്. അതായത് പത്ത് ആളുകൾ നിന്ന് സംസാരിക്കുമ്പോൾ 10 മലയാളം വരുന്ന, കാരണം ഓരോരുത്തരും അവനവൻ്റെ ഇപ്പോൾ ആചാര്യമായിരിക്കാം, അങ്ങനെ അവന് ജാതിപരമായിരിക്കാം, തൊഴിൽപരമായിരിക്കാം, അവൻ്റെ ഒക്കെ സ്ലാങ് വേറെ ആയിരിക്കും. കേൾക്കുന്നത് നമുക്ക് മലയാളമാണെങ്കിലും അവർ പറയുന്നത് അതിനോട് ബന്ധപ്പെട്ടതായിരിക്കും. അത്തരത്തിൽ വരണം എന്നാണ്. അപ്പോൾ ഞാനൊരു ആക്ടർ ആയതുകൊണ്ട് ഇപ്പോൾ വെളിച്ചപ്പാട് എങ്ങനെ സംസാരിക്കാമെന്ന് നമ്മൾ തുടങ്ങി വെച്ചാൽ ആ ഒരു രീതി പിൻപറ്റാൻ എനിക്ക് പറ്റും. ഇപ്പോൾ സാധാരണ വെളിച്ചപ്പാട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുതുന്നതിനെക്കാട്ടി നല്ലത് ഒരു 4-5 ഡയലോഗ് ഇങ്ങനെ എഴുതിയാലും ഇത് വെളിച്ചപ്പാടാണ് പറഞ്ഞത്, ഇത് കരിമ്പനാണ് പറഞ്ഞത്, ഇത് കരിമ്പിയാണ് പറഞ്ഞത് എന്ന് പറയാതെ തന്നെ ആ ഡയലോഗിൽ ആ മോഡുലേഷൻ കൊണ്ടുവരാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റേതായ ഒരു എന്തെങ്കിലും ഒരു സംഭവം വെക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് നമ്മൾ ഇപ്പോൾ നിങ്ങൾ താങ്കൾ സൂചിപ്പിച്ചത് തന്നെ വളരെ പരമപ്രധാനമാണ് എഴുത്തിൻ്റെ ഒരു കാര്യത്തിൽ. ഈ വായനക്കാരനെ സംബന്ധിച്ച് ഇപ്പം ഇങ്ങനെ ഓരോരോ കുറിപ്പുകൾ വെളിച്ചപ്പാട് വരുന്നു പറയുന്നു എന്നുള്ളതൊക്കെ ഒഴിവാക്കി നേരിട്ട് അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതി വായനക്കാരൻ്റെ മനസ്സിലേക്ക് അങ്ങനെ പതിപ്പിച്ച് കഴിയുമ്പോൾ
സ്വാഭാവികമായിട്ട് അത് വെളിച്ചപ്പാടാണ് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത് വായനയുടെ ലാഗ് ഒഴിവാക്കുന്നതിന് ഈ വെളിപ്പുറത്തമ്മയിൽ വളരെ പ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. വെളിപ്പുറത്തമ്മയുടെ കഥ പുരോഗമിക്കുമ്പോൾ ഒരു ഫേസ്ബുക്കിലേക്ക് അതിനെ ഇപ്പൊ നമ്മൾ എഴുത്തോലയുടെ കാര്യം പറഞ്ഞു, ഫേസ്ബുക്കിലേക്ക് അതിനെ അങ്ങോട്ട് പ്രതിഷ്ഠിച്ചതിൻ്റെ ഒരു കാരണം? അതായത് ഫേസ്ബുക്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഒച്ചയുണ്ടായിരുന്നില്ല. ഇപ്പോഴും എൻ്റെ നല്ല ശബ്ദത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ വോക്കൽ കോഡിന് പ്രശ്നമായിട്ട് എൻ്റെ ശബ്ദം പോയി. ഞാൻ സിനിമയിൽ അത്യാവശ്യം നല്ല വേഷങ്ങളൊക്കെ ചെയ്തു വരുന്ന ഒരു സമയത്താണ്. ഞാൻ ഭാഗ്യദേവതയിലാണ് അവസാനമായിട്ട് ഡബ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അത് തന്നെ രണ്ട് ദിവസം പോയി ഡബ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ തന്നെ എനിക്ക് വോക്കൽ കോഡിന് പ്രശ്നമുണ്ട്. സത്യൻ സാറ് പറഞ്ഞു, സത്യൻ അന്തിക്കാട് സാറ് പറഞ്ഞു, മോഹനെന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്നാണ് ശബ്ദം പോയത്. ഞാൻ ജലദോഷം കൊണ്ടൊക്കെ പോയതാണെന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോൾ അല്ല, അങ്ങനെ പോയി വോക്കൽ കോഡിൻ്റെ പ്രശ്നം കൊണ്ട്. പിന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റണ്ടേ, ഫീമെയിൽ വോയിസൊക്കെ. പിന്നെ കുറച്ച് തെറാപ്പി കാര്യങ്ങൾ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോകുന്നായി. ശബ്ദമില്ലാത്തപ്പോൾ ഒരു കലാകാരൻ പിന്നെ ഇല്ലല്ലോ. കലാകാരൻ്റെ വേറെ എന്തല്ലത് അവന്, ശബ്ദമില്ലാണ്ട്. അങ്ങ് അപ്പോൾ ഫേസ്ബുക്കിൽ എന്തെങ്കിലുമൊക്കെ അപ്പോൾ കിട്ടിയ ഒരു സാധനമാണ് ഫേസ്ബുക്ക്, എൻ്റെ ചുമര്. അവിടെ എനിക്ക് എന്തും ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ 14 ഹാസ്യകഥകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പുസ്തകമായാൽ തന്നെ എനിക്കൊരു 5 പുസ്തകത്തിലുള്ള സാധനം ഞാൻ ഫേസ്ബുക്കിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിപ്പുറത്തമ്മയിലെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ വായനക്കാർ ഒരുപാടുണ്ടാവുകയും വായനക്കാരുടെ തന്നെ വെളിപ്പുറത്തമ്മയുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും ചെയ്തു. ഞാനറിയാണ്ട് വായനക്കാരൊരു കൂട്ടായ്മ ഉണ്ടാക്കി. കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് എന്നെ എനിക്ക് ക്ഷണിക്കുകയും ചെയ്തവർ. അത് ഭയങ്കര സ്ട്രോങ് ആയി. ഇത് ഫേസ്ബുക്കിലിടുമ്പോൾ തന്നെ ഈ കൂട്ടായ്മയിൽ ചർച്ച ചെയ്യും. ഇപ്പോൾ ഒരു ലക്കം കഴിഞ്ഞാൽ അതിനെപ്പറ്റി, ഇപ്പോൾ ഒരു നാടകത്തിൽ നമ്മൾ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കയ്യടി കിട്ടും. നാടകത്തിൻ്റെ ഒരു പ്രത്യേകത അത്, അപ്പം തന്നെ ഓഡിയൻസ് നമ്മളോട് പ്രതികരണം അപ്പറിയാം. എനിക്ക് കയ്യടി വലിയ ഇഷ്ടമുള്ളൊരു സംഭവമാണ് എന്നെ. അപ്പോൾ ഈ അതേപോലെ തന്നെ ഒരു ലക്കം പ്രസിദ്ധീകരിച്ച കണ്ടുകിട കയറിയിട്ടുള്ള അതിൻ്റെ അതിൻ്റെ കമൻറ്റ് ബോക്സാണ് ശരിക്കും എന്നെ എഴുതാൻ പ്രേരിപ്പിച്ചിട്ട് കാണണം. അത്രയും വളരെ പിന്നെ എന്താ പറയുക, വായന ഉള്ള ആൾക്കാരെ എനിക്ക് എൻ്റെ വായനക്കാരായിട്ട് കിട്ടി വെളിപ്പുറത്തമ്മയുടെ. സത്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഇത്രയും നീണ്ടുപോകില്ല. ഈ കഥ എവിടെ വേണമെങ്കിലും അവസാനിപ്പിക്കാവുന്നൊരു ഘട്ടത്തിലേക്ക് എനിക്ക് നിർത്താമായിരുന്നു. പക്ഷെ ഇത് ഇത്രയും വരാനുള്ളൊരു കാരണം ഇതിൻ്റെ വായനയുടെ വായനക്കാരുടെ വികാസത്തിനനുസരിച്ച് എനിക്ക് വളരാൻ പറ്റുമെന്നുള്ള എൻ്റെ ആദ്യമാണ് ശരിക്കിപ്പോൾ വെളിപ്പുറത്തമ്മ എന്ന് പറയാം. വെളിപ്പുറത്തമ്മയെ സംബന്ധിച്ച് താങ്കളുടെ ജീവിത സാഹചര്യങ്ങൾ അതിൽ കൃത്യമായിട്ട് അദൃശ്യമായിട്ട് ഓരോ ലക്കങ്ങളിലൂടെയും സഞ്ചരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് തന്നെ കാണാൻ കഴിയും. ഒരുപക്ഷെ ഗണേശ് ഗിരിമുണ്ടായ പ്രദേശങ്ങളുടെ വളരെ സമഗ്രമായ ഒരു ഒരു പാരമ്പര്യം, സമൃദ്ധമായ ഒരു ഒരു വികസനത്തിൻ്റെയൊക്കെ ഒരു ഒരു കുതിപ്പൊക്കെ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ വലിയൊരു പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു പ്രദേശം പിന്നീട് പ്രേതനഗരിയായി പരിണമിക്കുന്നതിൻ്റെ ഒക്കെ ഉള്ള വ്യാകുലതകൾ, ഈ വ്യാകുലതകളൊക്കെ ഇത്തരമൊരു രചനയുടെ ഘട്ടത്തിൽ താങ്കളെ സ്വാധീനിച്ചിട്ടുണ്ടോ? അതായത് ഞാൻ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഏകാന്തതയുടെ 100 വായിച്ചാലും മാർക്കസിൻ്റെ വായിച്ചാലും ആരൊക്കെ അങ്ങനെ ഒരുപാട് വായിച്ചിട്ടുണ്ട്. വായിക്കുമ്പോഴൊക്കെ നമ്മളൊരു ലഹരിയായിട്ട് വായിക്കാ. അന്നൊന്നും നമ്മളിത് എഴുതും, ഒരു നോവൽ എഴുതുന്നു നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. മാജിക്കൽ റിയലിസം എന്ന് പറയുന്ന ഇതിനെ താങ്കൾക്ക് താങ്കളുടെ മനസ്സിലുണ്ട്? ആ മാജിക്കൽ റിയലിസം, അതായത് നമ്മളൊരു സാധനം ഉണ്ട്. അതായത് നമ്മളെന്താ പറയുക, ഒരു കാര്യം വെച്ചാൽ ഇപ്പോൾ ഒരാളുടെ മൂക്ക് കുറച്ചും കൂടി വലുതാക്കി വരയ്ക്കും. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു സംഭവത്തിന് നമ്മുടെ മനസ്സിലിട്ടിട്ട് പെരുക്കാൻ കഴിയും. അങ്ങനെ പെരുക്കി കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. എനിക്ക് അതിൻ്റെ കാത്മീയതയുടെ പുതിയ സ്റ്റൈലൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ എന്നെ സ്വാധീനിച്ചത് ശരിക്കും പറഞ്ഞാൽ വാക്കിനെ ഇത്രയധികം എന്നെ സ്വാധീനിക്കാൻ കാരണം വി കെ ആണ്. ഇവരാരുമല്ല, വി കെ വായിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു നാടകക്കാരൻ പോലും ആവുമായിരുന്നില്ല. വി കെൻ്റെ ഒരു പ്രശ്നം, വി കെ വാക്കാ വയ്ക്കുക, ആൾ വാക്കിൻ്റെ മുകളിൽ പണിയുന്ന ഒരാളാണ്. വി കെനെ അനുകരിച്ചു എന്നല്ല പറയണത്, വി കെനെ അനുകരിച്ച് എഴുതുകയൊക്കെ ചെയ്യാം, എഴുതി പരാജയപ്പെട്ടവരുണ്ട്. ഞാൻ വി കെനെ അനുകരിക്കുകയല്ല ചെയ്ത്, വി കെനെ കട്ടു എന്നാ പറയും. മനസ്സിൽ ഈ ചാത്തൻസും പയ്യൻസും ഒക്കെ അങ്ങനെ ഓടി. അതായത് വി കെനെ കക്കല്ലെന്ന് പറഞ്ഞാൽ ഓട് പൊളിക്കണം, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണം. അനുകരിക്കുക പറഞ്ഞാൽ പുറത്ത് നിന്നാൽ മതി. കക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയാൽ തന്നെയാണ് കക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വി കെനെ കക്കാൻ എന്താ മാർഗം എന്നാണ് ഞാൻ ആലോചിച്ച്, അനുകരിക്കാൻ എന്താ മാർഗം എന്നല്ല. അതെന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നൊന്ന് എൻ്റെ ഏട്ടൻ, അത് പറയാതിരിക്കാൻ വയ്യ, ഞാൻ ബാലസൻ ഷോർട്ട്
32 40 നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ 15 ആശയ നാടകങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വേണ്ടത്ര പരിഗണിക്കാതെ പോയ അല്ലെങ്കിൽ ഔദ്യോഗികമായി ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു വലിയ കലാകാരനാണ് ബാലൻ ശർമ്മ. അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ കൂടെ അഭിനയിച്ചിട്ടാണ് ഞാൻ ഒരു നടനാവുന്നത്. എൻ്റെ ഒരു മോഹൻ എന്നുള്ളൊരു ഐഡൻറ്റിറ്റി, സ്വാതി മോഹൻ എന്നുള്ള ഒരു സംഭവം, സ്വാതി തിയേറ്റേഴ്സ് എന്നുള്ള രീതിയിൽ കൂടെയൊക്കെ വളർന്നു വന്നിട്ടാണ്. ഈ രണ്ടാൾക്കാരുമാണ് വി കെനും ബാലൻ ഷോർണൂരും ഒക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഇത്. പിന്നെ വായിച്ചപ്പോഴാണ് ഈ നാരായണപ്പിള്ളയുടെ പരിണാമം, അതൊക്കെ നമ്മളെ ത്രസിപ്പിച്ച സംഭവങ്ങളാണ്. അപ്പോൾ ഇത് എഴുതുമ്പോൾ ഈ ത്രസിപ്പിക്കുന്ന ഒരു രീതിയൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കടന്നു വരും. എങ്ങനെ ഒരു കഥ പറയാം, എങ്ങനെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു വളർച്ച ഉണ്ടായിട്ടുള്ളത്. ഈ വായന വാരാചരണം സജീവമായി പുരോഗമിക്കുകയാണല്ലോ. താങ്കൾ ഒരുപാട് വായിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഈ എഴുത്തിലേക്ക് കടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ച് വായനയുടെ ഒരു അടിത്തറ, അത് ഒരുപക്ഷെ അനുകരണങ്ങൾക്ക് കാരണമാകും എന്നുള്ള ആശങ്ക പങ്കുവെക്കപ്പെടുന്നുണ്ടോ? ഈ എഴുതുക എന്നുള്ളത്, അല്ല സത്യം പറഞ്ഞ വായന എന്നുള്ളത് വായിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവം വെച്ചാൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് കടക്കും വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പുറത്താണ് നിൽക്കുന്നത്. വായനയ്ക്കൊരു പ്രത്യേകത, ഒരു സംഭവത്തിനെ അനലൈസ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ അല്ലാത്ത ഒരു വിഷയത്തിനെ രണ്ടോ മൂന്നോ രീതിയിൽ കാണാൻ പറ്റും, നാലോ അഞ്ചോ രീതിയിലേക്ക് അതിലേക്ക് അതിൻ്റെ വിവക്ഷകളെ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. വായനയ്ക്കുള്ളൊരു ഗുണം അതാണ്, വായനയിൽ നമ്മൾ ചെറുതായി പോവും, വ്യക്തി ചെറുതാവുകയും ലോകം വലുതാവുകയും ചെയ്യും. അപ്പോൾ ആ ലോകത്തിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം കൃത്യമായി അടയാളപ്പെടണമെങ്കിൽ വായന അനിവാര്യമാണ്. പുതുതായി എഴുത്തുകാർ വരാത്ത എന്താ വെച്ചെങ്കിൽ അച്ചടി മീഡിയ, അതായത് വലിയൊരു പ്രതിസന്ധിയെ തന്നെ നേരിടും അച്ചടി മാധ്യമങ്ങൾ. പുസ്തകം കയ്യിൽ വയ്ക്കുക, പുസ്തകം വായിക്കുക എന്നുള്ളതൊക്കെ ലേശം പറ്റാത്തൊരവസ്ഥയുണ്ട്. എന്തും ഇമെയിലിൽ കിട്ടും എന്നായിട്ടുണ്ട്, ഈ ഒരു ഇമെയിൽ ഭാഷ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഏത് രീതിയിലാണ് പുതിയ ആൾക്കാർ ഇത് കൈകാര്യം ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. ഞാനീ പുതിയ ആൾക്കാരെ പറ്റി, ഇ ഡി രാമകൃഷ്ണൻ, ബെന്യാമൻ, ഇവരൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരുടെ പുതിയ സ്റ്റൈലുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വായന മരിക്കില്ല, അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. വായന പക്ഷെ വായനയുടെ മീഡിയയ്ക്ക് വ്യത്യാസം വരുന്നേ ഞാൻ വിചാരിക്കുന്നുണ്ട്. വിളിപ്പുറത്തമ്മ എന്നുള്ള ഇത് ഒരു പുസ്തകമാക്കി മാറ്റുക എന്നുള്ളത് ഇപ്പോൾ വായനക്കാരുടെ കൂട്ടായ്മയിൽ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? ഉണ്ട്. അത് പല, അതായത് ഈ വായനാ കൂട്ടായ്മ സംഘടിപ്പിക്കാനുള്ള കാരണം ഞാനിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ ഇതൊരു 50 വായനക്കാർ പറഞ്ഞു, നമുക്ക് പലരും കണ്ടിട്ടില്ല ഫേസ്ബുക്ക് എഴുത്തിൽ. എന്താ പ്രശ്നം വെച്ചാൽ കമൻ്റ് ഇടുന്നവരൊന്നും പരസ്പരം കാണുന്നില്ല, അവർ അറിയാമെന്ന് മാത്രം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒന്ന് കൂടിയിരിക്കാൻ പറ്റണമെന്ന് വിചാരിച്ച് 50 എല്ലാവരെയും വിളിക്കണം എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കോവിഡൊക്കെ വന്നിട്ട് നമുക്ക് പറ്റിയില്ല. ഇപ്പോൾ ഈ 60 ആകുമ്പോൾ ഇതിൻ്റെ ഒരു ഗ്യാപ്പിൽ ഇപ്പോഴെങ്കിലും നമുക്ക് കൂടാമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് കൂടാം, നമുക്ക് ഇരുന്ന് കൂടാം. ഞാൻ MR മുരളിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ചെറിയ വായനാ കൂട്ടായ്മ ഒക്കെ ഉണ്ട്, നിങ്ങളൊന്ന് വന്ന് മുഖ്യ അതിഥിയായിട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെറിയ വായനാ കൂട്ടായ്മ വെച്ചിട്ട് അതിഥിയാക്കാളപ്പറ്റില്ല. അല്ല, അങ്ങനെയല്ല മോഹനം ചെയ്യേണ്ടത്. അതിനൊരു വലിയ ആൾക്കൂട്ടവും വലിയൊരു ഇതുമുണ്ട് മോഹൻ്റെ വായനയ്ക്ക്. ഞാനും അതിൽ പലതും പലപ്പോഴും വായിച്ചിട്ടുള്ള, അതൊന്ന് വിപുലപ്പെടുത്തണമെന്ന് പറഞ്ഞ് പ്രഭാത സാംസ്കാരിക വേദിയുടെ പിന്തുണയോടുകൂടിയാണ് ഈ വായന കൂട്ടായ്മ വെച്ച്. സത്യം പറഞ്ഞാൽ MR മുരളി രക്ഷാധികാരിയായത് കൊണ്ടാണ് ഈ പരിപാടി വെച്ച്. അതിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഈ പുസ്തകം ആക്കേണ്ടതിനെ കുറിച്ചിട്ട് കുറേ ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വഴിക്ക് മുന്നോട്ട് പോവും എന്നാണ്, പോകണം എന്നാണ് ഞാനും ആഗ്രഹം. തീർച്ചയായും അത് ഒരു അനിവാര്യതയാണ്. കാരണം ഇപ്പോൾ നമ്മൾ എത്രമാത്രം സൈബർ ലോകത്ത് ഇതിൻ്റെ അക്ഷരങ്ങൾ പതിഞ്ഞു കഴിഞ്ഞാലും ഒരു പുസ്തകമാക്കിയത് ഡോക്യുമെൻ്റ് ചെയ്യുന്നതിൻ്റെ പ്രസക്തി, പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെ. ഈ വായന കൂട്ടായ്മയിൽ ഉയർന്നു വന്ന നിരീക്ഷണങ്ങൾക്കപ്പുറം വിളിപ്പുറത്തമ്മ എന്നുള്ള നോവലിൽ സ്വാതി മോഹൻ നിഗൂഢമായി അനുഭവിച്ച എന്തെങ്കിലും അനുഭൂതികളുണ്ടോ? തീർച്ചയായിട്ടും. അതായത് ഇതിൽ ഒടിയൻ എന്നുള്ളൊരു ക്യാരക്ടർ ഉണ്ട്, അത് പറയാതിരിക്കാം. ഈ ഒടിയൻ എല്ലാവരും കേട്ടിട്ടുള്ള കഥകളാണ്, എൻ്റെ മുത്തശ്ശി പറഞ്ഞിട്ടുള്ള കഥകളാണ്. എല്ലാ മുത്തശ്ശിമാരും ഒടിയൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടോ? പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ഒടിയൻ്റെ കഥയ്ക്ക് ഒരു ക്ഷാമവും ഇല്ല. ഇതിൽ കോതൂർ യാത്തപ്പം എന്ന് പറഞ്ഞൊരു ഒടിയൻ, ഈ ഒടിയൻ വെച്ചപ്പോൾ പലരും, അപ്പോൾ ഇതിന് ശേഷമാണ് ഒടിയൻ സിനിമയൊക്കെ വന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം എനിക്കൊരു ഫോൺ വിളി, അത് പറയാതിരിക്കാൻ വയ്യ, നിങ്ങൾ ഒടിയൻ എന്നൊരു ക്യാരക്ടറിനെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് വരുന്നത് ദളിത ജീവിതങ്ങൾക്ക് ഇടയിൽ നിന്നും ഉയർന്നു വരുന്നതാണ്. ഞങ്ങളല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് അവശതയിൽ കിടക്കുമ്പോൾ നിങ്ങൾ ഒടിയനെയൊക്കെ വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അതിലേക്ക് കൊണ്ടുവരികയാണ്, ഒടിയനെന്ന് സമർത്ഥിക്കുകയാണ്
എന്നൊക്കെ പറഞ്ഞു. ഞാനല്ല എന്ന് പറഞ്ഞു. ശരിക്കും അതെൻ്റെ ഒരു സ്പാർക്കാണ്. ഇങ്ങനെ ഈ അടിച്ചമർത്തപ്പെട്ടവരുടെ ഒരു സംഭവമായിട്ട് അത് മാറുന്നുണ്ടോ എന്നുള്ള മാതിരിയൊക്കെ എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ ഞാൻ ഒടിയനെ പറ്റി പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഒടിയൻ എന്നുള്ളത്. ഒരു മനുഷ്യൻ എങ്ങനെയാണ്, എന്താണ് ഒടിയൻ്റെത്? വിസിബിളായിട്ട് നിൽക്കുന്നത്, കാണാതെ നിൽക്കാന്നാണല്ലോ അയാളുടെ ആഗ്രഹം. ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം എന്താ? ചിലരെ കാണാതെ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. കടക്കാരെ കണ്ടാൽ നമുക്കൊന്ന് ഒഴിഞ്ഞു മാറണം തോന്നില്ലേ? അതൊരു ഒടിയൻ, നമ്മുടെ ഉള്ളിലുള്ള ഒരു ഒടിയനാണത്. ഈ ആളുകളുടെ മുമ്പിൽ നിന്ന് മറിഞ്ഞു നിൽക്കണം എന്ന് ആഗ്രഹിക്കുക മാത്രമാണ് ഒടിയൻ ചെയ്യുന്നുള്ളൂ. ഞാൻ ആലോചിച്ച് എന്തിനാണ് ഒടിയൻ അങ്ങനെ മറിഞ്ഞു നിൽക്കേണ്ട ആവശ്യം? അയാൾക്ക് സ്വത്ത് വേണ്ട, സ്വർണം വേണ്ട, അയാൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒടിയനൊരു ഒരു അന്നത്തെ കാലത്ത് വെളിച്ചത്ത് പോലും വരാൻ പറ്റാത്ത, നാലാളുടെ കണ്ണുപ്പെടാത്ത ജാതി സംസ്കാരം നിലനിൽക്കുന്ന ഒരു കാലത്താണ് ഈ ഒടിയൻ നമ്മൾ പട്ടം കെട്ടി കൊണ്ടുവരുന്നത്. അതൊന്ന് പൊളിക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനത് പൊളിച്ചിട്ടുണ്ട്, മാനമര്യാദയ്ക്ക് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ലക്കം ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് എൻ്റെ വായനക്കാർ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അത് ഭയങ്കര കോരിത്തരും. എന്നോട് പറഞ്ഞത് താൻ എന്താ ഓ വി വിജയനോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത്രമാത്രം ഞാൻ പെയിനായി അങ്ങനെ ചില ലക്കങ്ങൾ ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടി തന്നെ ചെയ്ത ലക്കങ്ങളുണ്ട്. അതായത് കൃത്യമായിട്ട് മനസ്സിൻ്റെ ആ ഒരു വൈകാരികമായിട്ട് അടിച്ചമർത്തലുകൾക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തെയൊക്കെ അതേപോലെ അവതരിപ്പിക്കുന്നതിനുള്ളൊരു സമ്മർദ്ദം. ആ സമ്മർദ്ദം അല്ല ശരിക്കും, അത് എനിക്ക് ആ വിളിച്ചു പറഞ്ഞ ആളോട് ദേഷ്യമൊന്നും തോന്നിയിട്ടില്ല. കാരണം അത് ഞാൻ എപ്പോഴും ഒരു ക്യാരക്ടറിനെ കാണുമ്പോൾ, ഇപ്പോൾ ഒരു ദുഷ്ടൻ, ഞാൻ എഴുതുന്നൊരു ദുഷ്ടനാണെങ്കിലും ഞാൻ ആത്യന്തികമായി ആ ഒരു മനുഷ്യനായിരുന്നല്ലോ. പെറ്റു വീണൊരു കുട്ടിയല്ലേ അത്, പിന്നല്ല അയാളും ഇല്ലാനൊക്കെ ആവുന്നത്. അപ്പോൾ അത് കരഞ്ഞിട്ടുണ്ടാവും, മുല പിടിച്ചിട്ടുണ്ടാവും, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആ അത് അയാളിലുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. എൻ്റെ കഥാപാത്രത്തെ ആ സാധനത്തെ മറക്കാൻ അതായാലുണ്ടോ എന്ന് നോക്കുന്നൊരു പണി ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ സൃഷ്ടിക്കുന്ന ദുഷ്ടന്മാരായാലും വില്ലന്മാരായാലും അങ്ങനൊരു ശ്രമം ഞാൻ നടത്താറുണ്ട്. ആക്ഷേപഹാസ്യത്തിൻ്റെ അങ്ങേ തലയിലേക്ക് എത്തുമ്പോൾ ഈ ഹാസ്യത്തെ സാമൂഹ്യ വിമർശനത്തിനുള്ള പ്രധാനപ്പെട്ട ഒരു മാധ്യമമായി സ്വാതിമോഹൻ പലയിടങ്ങളിലും പ്രയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഹാസ്യത്തിൻ്റെ ആ ഒരു സാധ്യതയെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? അതായത് ശരിക്കും അത് ഹാസ്യമല്ല, സത്യമാണ്. നമ്മൾ ഈ ആക്ഷേപഹാസ്യം എന്ന് പറയുമ്പോൾ കോമഡിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമല്ല ആക്ഷേപഹാസ്യം. കുഞ്ചൻ നമ്പ്യാർ ആണ് ശരിക്കും ആക്ഷേപഹാസ്യത്തിൻ്റെ ഉസ്താദ് എന്ന് പറയാം. ആൾക്ക് എന്ത് പൊളിറ്റിക്സ് ഉണ്ടായിട്ടുണ്ടല്ലോ ആൾ ചെയ്ത്. അന്ന് രാജകീയ ഭരണത്തിനെതിരായി പോലും അഞ്ചെങ്കിൽ അഞ്ചും കണക്കവൾക്ക് എന്നൊക്കെ പാഞ്ചാലിനെ പറ്റിയിട്ടും അതൊരു ആക്ഷേപഹാസ്യമാണ്. അത് അത്ര എങ്ങനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ദൈവങ്ങളെയാണ് അദ്ദേഹം ഇറക്കിക്കൊണ്ടുവന്ന് നമ്മുടെ കൂട്ടത്തിൽ നിർത്തിയത്. ആക്ഷേപഹാസ്യത്തിന് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ, മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആക്ഷേപഹാസ്യം പറയണത് എന്ന് പറയുന്നത് സത്യം തറയ്ക്കുന്ന രീതിയിൽ പറയുന്നതിനാണ് ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത്. അതൊക്കെയാണ് വീക്കെൻ്റെ ശൈലി. വീക്കെൻഡ് കുട്ടികൾ എത്ര ഉണ്ട് എന്ന് രാജാവ് ചോദിക്കുമ്പോൾ രണ്ട്, എന്താ പേര്? ശങ്കരെന്നും ദേവയാനിയെന്നും. അത് ഇത്തിരി കൂടിയില്ലെന്ന് ചോദിക്കുമ്പോൾ കുരങ്ങ് എന്ന് വിളിക്കും ചെയ്യും, പൊതിരെ തല്ലും ചെയ്യും എന്ന് എന്താ പറയുന്നത് വീക്കെൻഡ്. അപ്പോൾ അത് കൊണ്ടുവരുന്ന ഒരു ശൈലി ചിലരല്ല, ഭീകരമാണിത്. അപ്പോൾ ആക്ഷേപഹാസ്യം എല്ലാവർക്കും പ്രയോഗിക്കാൻ പറ്റുന്നതല്ല. കുറച്ചപ്പോൾ മറ്റേ രാഷ്ട്രീയമായും മറ്റേ അധികാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നിനെ നമ്മൾ വിമർശിക്കുന്നതിനൊക്കെയാണ് ആക്ഷേപഹാസ്യം എന്ന് പറയാൻ പറ്റും. അധികാരത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും ഒക്കെ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ചപ്പാടുകൾ വളരെയധികം മാറിക്കഴിഞ്ഞ ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. പക്ഷേ കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു 70s-ലോ 80s-ലോ ഒക്കെ ഉണ്ടായിരുന്ന ഒരാവിഷ്കാര സ്വാതന്ത്ര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വളരെ അനിവാര്യമായിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിമർശനം ഭയത്തോടുകൂടി നിർവഹിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എഴുത്തുകാർ എത്തിപ്പെടുന്ന നിർഭാഗ്യകരമായ ഒരു സാഹചര്യമുണ്ട്. ഇതിനെ എങ്ങനെയാണ് മാനസികമായി പ്രതിരോധിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഭയം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ, ഭയം തിന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ സത്യം എന്നുള്ളത് അത്ര പെട്ടെന്ന് സൂചിപ്പിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഭയം നിൽക്കുന്ന സമൂഹത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ രൂക്ഷമായി, മൗനമാണെങ്കിൽ പോലും ഏറ്റവുമായി രൂക്ഷമായി അതിനെതിരെതിരെയുള്ള പ്രതിരോധം ശക്തമാവുക. അതുകൊണ്ട് ഇത് പ്രതിരോധിക്കാൻ കഴിയും. ഇപ്പോൾ ഹിറ്റ്ലറൊക്കെ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ മുമ്പിൽ, എത്ര വലിയ ഭീകരനും ഒക്കെ ആയിരുന്നു അദ്ദേഹം. അങ്ങനെ ഭയം ഇനി എല്ലാ കാലത്തും അടക്കി ഭരിക്കാൻ കഴിയില്ല. അതൊരവസ്ഥയാണ്, ഒരു സാമൂഹിക അവസ്ഥയായിട്ട് നിൽക്കും.
പക്ഷേ പൂർവ്വകാല അനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ് മനുഷ്യൻ ഊർജ്ജം ശേഖരിക്കുക. മറികടക്കുന്നു ജി, മറികടക്കുന്നല്ല, മറികടന്നില്ലെങ്കിൽ പിന്നെ എന്താ? ഈ ഭയത്തിൽ മാത്രം ജീവിച്ച് മനുഷ്യന് പോകാൻ പറ്റില്ല. മനുഷ്യൻ എന്നുള്ളൊരു മതം എന്നതിനുപരിയായി മനുഷ്യൻ തന്നെ പൊന്തി വരുന്നൊരു സമൂഹം വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കഴിയും, അതിനൊക്കെ കഴിയും. അതിൽ എല്ലാറ്റിലും ഉണ്ടാവും. ഇപ്പം നമ്മൾ ശക്തമായി വിമർശിക്കുക മാത്രമല്ല, എല്ലാ എലമെൻറ്റിലും അതുണ്ടാവും. ഇപ്പോൾ ചിന്താവിഷ്ടയായ സീത, ആശൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. ആശൻ സീതേനെ കുറിച്ച് വേറൊന്നും പറഞ്ഞില്ല. സീതയ്ക്ക് അങ്ങനൊരു സാധ്യതയുണ്ട് എന്നാണ് ആശൻ പറഞ്ഞത് 100 കൊല്ലങ്ങൾക്ക് മുമ്പ്. ആ സാധ്യതയൊക്കെ വീണ്ടും വരും, പല രീതിയിൽ വരുന്നതാണ് ഞാൻ വിചാരിച്ചത്. അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഏകാന്തതയിൽ ഇരുന്നെങ്കിലും ശ്രീരാമനെ വിമർശിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ സീതയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് ആശാൻ. അതൊരു വലിയ സൃഷ്ടി തന്നെയാണ്, വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഒരു ഇടതുപക്ഷ മനസ്സ് തന്നെയാണ് സ്വാതി മോഹൻ്റെ. ഈ ഒരു ഇടതുപക്ഷ മനസ്സും ഇത്തരത്തിലുള്ള പരമ്പരാഗത മിത്തുകളും, ഈ മിത്തുകളെ ഒരു ഇത്തരത്തിലൊരു പുസ്തകമാക്കി മാറ്റുമ്പോൾ ഈ ഇടതുപക്ഷ നിലപാടുകളോട് എത്രമാത്രം നമുക്ക് സത്യസന്ധത ആത്മാർത്ഥത പുലർത്താൻ കഴിയും? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കാണുന്നത്, ഞാൻ ബ്രിജേഷിനോട് സംസാരിക്കുമ്പോൾ ബ്രിജേഷിൽ എത്ര മനുഷ്യനുണ്ട് എന്നാണ്. അതേമാതിരി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഞാൻ എടുക്കുന്ന, അതിൽ എത്ര മനുഷ്യത്വം ഉണ്ട് എന്നാണ്. ഇടത് പക്ഷം എന്നല്ല, ഞാൻ മനുഷ്യത്വം എത്ര ഉണ്ട് ആ പ്രസ്ഥാനത്തിൽ? അവർ മനുഷ്യന്മാരുമായിട്ട് സംവദിക്കുന്നുണ്ടോ എന്നാണ്. മതങ്ങൾക്കത് സാധിക്കില്ല, മതങ്ങൾക്ക് സാധിക്കില്ല എന്ന് തർപ്പിച്ച് പറയും. ഒരു മതത്തിന് മനുഷ്യനെ കണ്ടെത്താൻ കഴിയില്ല. മതത്തിൻ്റെ ഉള്ളിലുള്ള ഒരു സംഭവത്തിനെ കണ്ടെത്താനേ അവർക്ക് കഴിയും. കാരണം അവരതിൻ്റെ ആ ഒരു അറയിലാണ്. അറയ്ക്ക് പുറത്ത് വന്നാലൊന്ന് മാത്രമേ മനുഷ്യനെ കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പം ഞാനൊരു പ്രസ്ഥാനത്തെ കാണുന്നു, ഇടതുപക്ഷമാണോ കോൺഗ്രസ്സാണോ ബി ജെ പി ആണോന്നല്ല, അവർ മനുഷ്യനിലേക്ക് എത്ര കണ്ട് വരും, അവരിൽ എത്രമാത്രം മനുഷ്യൻ സംസാരിക്കുന്നുണ്ട് എന്നാണ്. അതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഞാൻ എൻ്റെ എഴുത്തിൽ, എൻ്റെ വർത്തമാനത്തിൽ ഞാൻ ഒരാളെ കാണുന്നത്, അതേസമയം ഞാൻ എന്നെ കാണുന്നത് അങ്ങനെ തന്നെയാണ്. എന്നിൽ എത്ര മനുഷ്യനുണ്ട് അതും കാരണമല്ലോ, ഞാൻ എത്ര കണ്ട് മനുഷ്യനിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു പുതിയ മനുഷ്യനൊന്നും ആയിട്ടില്ല ശരിക്കും പറയാച്ചാൽ. ആ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് എൻ്റെ ജീവിതചര്യകളും എൻ്റെ എഴുത്തുകളുമല്ല. മനുഷ്യൻ എന്ന് പറയുന്ന ആ കാഴ്ചപ്പാട് തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ മനുഷ്യൻ എന്താണ് എന്നുള്ളത്, നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള സ്വത്വമാണോ മനുഷ്യൻ, അതോ ഈ പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ള അഭിനയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി സഞ്ചരിക്കുന്നവനാണോ മനുഷ്യൻ എന്നുള്ള ഒരു ചർച്ചയും ഒരു വശത്തുണ്ട്. അടിസ്ഥാനപരമായി നമ്മളൊരു മറവിലിരുന്ന് നമ്മൾ കാണിക്കുന്ന, ഇപ്പം നമ്മളൊരു മൂക്കിൽ വിരൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത് മറവിലിരുന്നിട്ടാവുമ്പോൾ അത് കുറച്ചും കൂടി ഇതായിരിക്കും. നമ്മളൊരു സഭയിൽ പോയിട്ടാണെങ്കിൽ നമ്മളത് ചെയ്യില്ല. അപ്പോൾ അടിസ്ഥാന സ്വഭാവം മനുഷ്യൻ്റെ അത്തരത്തിലുള്ളതൊക്കെയാണ് എന്നുള്ളതൊരു ഭാഗത്തു നിന്നുള്ള നിരീക്ഷണങ്ങളുണ്ട്. താങ്കൾ ഈ ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യൻ, അതായത് ഇപ്പോൾ സ്വന്തം പുണ്ണ് കാട്ടിയിട്ട് അന്യരുടെ ദയക്ക് കേഴുന്ന മനുഷ്യനുണ്ട്, സ്വന്തം തല വെട്ടി പൊളിക്കുന്ന ദുരയുടെ കോമരങ്ങളുണ്ട്, ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന താങ്കളുടെ കാഴ്ചപ്പാട് അതിനെ എത്രമാത്രം ഉദാത്തമാക്കിയിട്ട് താങ്കൾക്ക് പ്രതികരിക്കാൻ കഴിയും? എന്നില്ല, എനിക്കൊരു വായനയിൽ നിന്ന് കിട്ടുന്നതാണ് മനുഷ്യന്. അല്ലാണ്ട് ഞാനൊരു മനുഷ്യനായിട്ട് ജനിക്കല്ലോ, അറിവിൽ നിന്നാണല്ലോ നമ്മൾ ഈ ഒരു മനുഷ്യനിലേക്ക് എത്തുക. സത്യം പറഞ്ഞാൽ ഗുരുദേവൻ തന്നെയാണ് എന്നെ വായനയിൽ എന്നെ സ്വാധീനിച്ച കേരളത്തിലെ ഏറ്റവും വലിയ നോവലിസ്റ്റും ഏറ്റവും വലിയ കവിയും ഏറ്റവും വലിയ ദാർശികനും ഒരാളേ ഉള്ളൂ എന്ന് ഞാൻ പറയും. അത് ശ്രീനാരായണ ഗുരുദേവനാണ്. അദ്ദേഹം വെച്ചൊരു മനുഷ്യത്വം, മനുഷ്യൻ എന്നുള്ള കാഴ്ചപ്പാട് ചിലരല്ല. അതുകൊണ്ട് ഞാൻ എസ് എൻ ഡി പിയുടെ ആളായിട്ട് ഒന്നല്ല. പക്ഷേ അങ്ങനൊരു കാഴ്ചപ്പാട് ആ കാലഘട്ടത്തിൽ മുന്നോട്ട് വെക്കണമെങ്കിൽ അപാര ചങ്കൂറ്റമാണ് അത് നിൽക്കും. അതിൻ്റെ അപ്പുറത്ത് ഇപ്പം ശ്രീനാരായണ ഗുരുദേവനെ മതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതങ്ങനെ കിട്ടില്ല അദ്ദേഹത്തെ. ഒരു പീഡ എറുമ്പിനും അത് അങ്ങനെ ഒരു കാഴ്ചപ്പാട് ആരും ലോകത്തിൽ വെച്ചിരിക്കുന്നു, ലോകത്തിൽ വെക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വായനയിൽ കൂടെ അതാണ് ഈ വായനയുടെ ഒരു ഗുണം. വായിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യനിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ സംഭവങ്ങളൊന്നും പെട്ടെന്ന് തിരുനാരായണ ഗുരുദേവൻ എന്ന് അത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. അതൊക്കെ ഈ മനുഷ്യത്വത്തിൻ്റെതായിട്ട് തന്നെ വീണ്ടും വീണ്ടും വരുന്നതാണ് എനിക്ക് സാങ്കല്പികതയ്ക്കപ്പുറം. താങ്കളുടെ ജീവിത സാഹചര്യങ്ങളിൽ പരിചയപ്പെട്ട വ്യക്തികളെയും കഥാപാത്രങ്ങളെയും ഒക്കെ ഒരു ക്യാൻവാസിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു ആവിഷ്കാരം തന്നെയാണ് വെളിപ്പുറത്തമ്മ എന്നുള്ളത് നമുക്ക്
പറയേണ്ടി വരും. അതിൽ എത്രമാത്രം ഭാവന സമ്പന്നതയെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്? അത് ഞാൻ അങ്ങനെ ഭാവനയുടെ ലോകത്തേക്ക് അങ്ങനെ ചിറക് വെച്ച് പോവില്ല. ഇപ്പൊ ഒരു ഒരു അടുത്ത സന്ദർഭം എന്തായിരിക്കും? ഒരു ക്യാരക്ടർ ഞാൻ എഴുതിയൊരു ബുദ്ധിമുട്ടുകൾ എത്തിച്ചു, അല്ലാണ്ട് ഞാൻ ഫ്രെയിം ഉണ്ടാക്കി എഴുതല്ല, ഫോർമുലകൾ വെച്ചിട്ട് എഴുതുന്ന ഒരാളല്ല. വെളിച്ചപ്പാടൊരു പ്രതിസന്ധിയിൽപ്പെട്ടു ഈ ലക്കത്ത്. അതൊരു എന്തായിരിക്കും അദ്ദേഹം അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ പെടാനുള്ള കാരണം? അതിൽ നിന്ന് അദ്ദേഹത്തിന് എങ്ങനെ മുക്തനാവും? അതിൽ അതിനതിൽ ഉപയോഗിക്കുന്ന മാർഗം എന്താണ്? ഇതാണ് അടുത്ത ലക്കം. അങ്ങനെയല്ലാണ്ട് ഒരു ഫ്രെയിമുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എഴുതുന്നില്ല ഞാൻ. അതിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, അതിൻ്റെ ഒരു ഭാവന എന്നല്ല പറയുക, മനുഷ്യ പ്രതിസന്ധികളെ എങ്ങനെ എഴുത്തുകൂടെ മറികടക്കും, എങ്ങനെയാണ് മറികടക്കുക, അതായിരിക്കും ചിലപ്പോൾ വെളിപ്പുറത്തമ്മ പുസ്തകമായ നാളെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നൊരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. ഈ പേരുകൾക്ക് വളരെ വലിയ ഒരു പ്രാധാന്യമുണ്ട്. അത് പുസ്തകങ്ങളാണെങ്കിലും എന്താണെങ്കിലും നാടകമാണെങ്കിലും കൂടോത്രം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് ഒരു ഒരു ആകർഷണം അനുഭവപ്പെടുന്നു. അപ്പോൾ അത്തരം പേരുകൾ സെലക്ട് ചെയ്യുന്നതിന് എത്രമാത്രം ജാഗ്രത പാലിക്കും? അതായത് നമുക്ക് പേരിടുമ്പോഴൊക്കെ ഈ നേരത്തെ വിളിക്കേണ്ട കാര്യം പറഞ്ഞ മാതിരി കുട്ടിശങ്കരൻ ദേവയാനി അത് ഇത്തിരി കൂടിയില്ലേ എന്നാണ് രാജാവ് ചോദിക്കുന്നത്. ഇല്ല, കുരങ്ങേന്ന് വിളിക്കും ചെയ്യുന്ന, അവിടുന്നാണ് ഈ പേര് വരുന്നത്. കുരങ്ങേന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? കൂടോത്രം എന്ന നാടകം എഴുതിയതിന് ശേഷം കൂടോത്രം എന്നുള്ള പേര് മാറ്റിയാലോ എന്ന് പല സ്ഥലത്തും പ്രൊഫഷണലാക്കുമ്പോൾ പേരൊന്ന് മാറ്റാം, പേരൊന്ന് മാറ്റാം, അവന് പേര് മാറ്റണ്ട, ആ പേര് തന്നെ മതി എന്ന് പറഞ്ഞു. ആ പേരിലത് പോവും എന്നറിയാം. അപ്പോൾ ഒരു പള്ളിയിലച്ഛൻ ഈ നാടകം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ കളിക്കേണ്ടതല്ലേ നാടകങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് ചെറുതുരുത്തിയിൽ കളിക്കുമ്പോൾ പള്ളിയിലച്ഛൻ വന്നു, മൂപ്പര് കണ്ടു. മൂപ്പര് കണ്ടിട്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല കേട്ടോ, ധൈര്യമായൊന്ന് കൊടുത്തേരെ എന്ന് പറഞ്ഞു പള്ളി. അതൊരു ആക്ഷേപവാസ്യ സാധനമാണ്. അപ്പം പേര് കണ്ടെത്തുമ്പോൾ പരിയാണി, എനിക്ക് പരിചയമുള്ളൊരു പേരാണ് പരിയാണി. കരിമ്പൻ, കരിമ്പി, കോച്ചി, അപ്പുട്ടൻ, ദൊഡയ്യ, ഇങ്ങനെ ആ കഥാപാത്രത്തിൻ്റെ ഒരു രൂപവും വികാരവും അനുസരിച്ചൊരു പേര് വരും. അതാണ് ഇങ്ങനെ വരുന്നത്. അതെ, തീർച്ചയായും. ഇപ്പൊ സിവിയുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കാളിയുടെയോ ചന്ദ്രക്കാരൻ പെരിഞ്ചകോടൻ തുടങ്ങിയിട്ടുള്ള പേരുകള് അത് മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാത്ത, നമ്മളീ സ്വാഭാവികമായിട്ട് പൊതുസമൂഹത്തിൽ പറഞ്ഞു കേൾക്കുന്ന പേരുകൾക്കപ്പുറമുള്ള ചില പേരുകൾക്ക് അങ്ങനെ നമ്മളെ ഒന്ന് ഒന്ന് ആഞ്ഞു കൊത്താനുള്ള കഴിവുള്ള പേരുകളുണ്ട്. താങ്കൾക്കും ശ്രീ സ്വാതി മോഹന്റെ പുസ്തകത്തിലും കണ്ടെത്താൻ കഴിയുന്ന ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പേരുകളുടെ ഒരു പ്രാധാന്യം തന്നെയാണ്. ഞാനിതിലൊരു ലക്കത്തിന് ആകാശത്തേക്ക് കുത്തിയ കിണറുന്നൊരു പേരിട്ടു. ഒരു ലക്കത്തിന് പേരിട്ടാണ്, കുറെ കഴിഞ്ഞ് 20-ാം ലക്കം തൊട്ടിട്ടാണ് ഞാൻ പേരിടാൻ തുടങ്ങി. ആകാശത്തേക്ക് കുത്തിയ കിണർ, അതൊരു ആ പേര് മാത്രം ചർച്ച ചെയ്യപ്പെട്ടു. അതെങ്ങനെ ആകാശത്തേക്ക് കിണർ കുത്തുക എന്നാണ് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ, അപ്പോൾ എന്താച്ചാൽ ഇപ്പോൾ രമേഷ്, രൂപേഷ് അങ്ങനെയൊക്കെ വരുന്നേക്കാൾ നല്ലത് അവിടെ ഒരു ഉണ്ണിക്കുട്ടൻ ഉണ്ടാവുക വെച്ചെങ്കിൽ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. ശരിക്കും ആ അതെന്ന് വെച്ചാൽ അത് നമ്മുടെ ജനുവല്ല, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു പേര് പോലെ തോന്നും. മറ്റൊരു ആർട്ടിഫിഷ്യൽ ഇങ്ങനെ നിൽക്കും. എൻ്റെ മോഹൻദാസ് വരെ അങ്ങനെയാണ്, ഇനി ശരിക്കുള്ള പേര് ഉണ്ണീരീന. അതായത് കുട്ടിക്കാലത്തുള്ള പേര് അതാണ് ഉണ്ണീരീന. പിന്നീട് പരിഷ്കാരത്തിന്റെ ഭാഗമായി അല്ല, സ്കൂൾ ചേർത്തുമ്പോൾ കൊണ്ടുപോയി എന്നെ അച്ചച്ചൻ്റെ വീട്ടിൽ, അച്ചച്ചൻ്റെ പേരാണ് ഉണ്ണീരീന്ന്. അപ്പം എൻ്റെ അച്ഛൻ വീട്ടിൽ വിടുമ്പോൾ അച്ചച്ചൻ വിളിച്ച പേര് ഉണ്ണീരീന്നാണ്. അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ ചേർത്തുമ്പോഴേക്കും അതൊരു ലേശം പരിഷ്കാരമൊക്കെ ആയപ്പോൾ മോഹൻദാസ് അയ്യോളെ. അന്ന് കരഞ്ചന്ദ് ഗാന്ധിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഗാന്ധിജിയൊക്കെ നിൽക്കുന്ന ഒരു സമയം അങ്ങനെ കിടക്കട്ടെ. നല്ല പേരാണ് മോഹൻദാസ്. അങ്ങനെ ഇനിയിപ്പോ വേദികളിലേക്കുള്ള ഒരു മടങ്ങി വരവിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിച്ചിട്ടുണ്ട്? സാധിക്കില്ല. ഇപ്പൊ തന്നെ 15 മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ എന്റെ ചെറിയ പ്രശ്നം ഉണ്ടാവും. 2 മണിക്കൂർ നാടകം കളിക്കുക എന്ന് പറയുന്നത് ചിലർപ്പെട്ട പണിയല്ല, ഇത്തിരി സ്ട്രേഞ്ച് ആണ്. പിന്നെ രാത്രി അവർക്ക് കഴിച്ച് വയസ്സ് എത്ര ചെയ്യുന്ന വിചാരം, 10-22 വയസ്സ് കഴിഞ്ഞ എനിക്ക്. 1975 താങ്കള് ആദ്യമായിട്ട് പ്രൊഫഷണൽ വേദിയിൽ എത്തുന്നത് എന്ന് തോന്നുന്നു. അല്ല, 75 ഏട്ടന്റെ നാടകത്തിൽ കൂടെയാണ് ഞാൻ എസ്റ്റാബ്ലിഷ്ഡ് ആവും. ഏട്ടനെ വെച്ച് അത് ഏട്ടൻ പാഷാണത്തിലെ കൃമി എന്ന് പറഞ്ഞൊരു നാടകം എഴുതി. അപ്പോൾ ഒരു സെൻട്രൽ ക്യാരക്ടർ ആകാൻ മൂപ്പർക്ക് ഒരു മടി ഉണ്ടായിരുന്നില്ല, എന്നെ വിളിച്ചിട്ട് സെൻട്രൽ. അങ്ങനെ ആ പ്രായത്തിൽ, അതായത് ഒരു 10-16 വയസ്സുള്ളപ്പോൾ ഞാൻ 60 വയസ്സായിട്ടുള്ള ഒരു തന്തയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ഏട്ടൻ തന്നെയാണ് അതിൻ്റെ ഒരു വലിയ പ്രചോദനം. നാടകരംഗത്തും സിനിമാ രംഗത്തും പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളിൽ ഇന്നിപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള അപൂർവം ആളുകളിൽ ഒരാളാണ് താങ്കൾ. ഈ രണ്ട് അനുഭവങ്ങളും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിന്? ഞാൻ സിനിമയിൽ അഭിനയിക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടാകുന്നില്ല. ഞാൻ സിനിമാക്കാരനാവുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ആകസ്മികമായിട്ടാണ് ഞാൻ, അതായത് ഒരു ദിവസം നാടകം കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ വേണ്ടപ്പെട്ട നാസർ എന്ന് പറഞ്ഞ ഒരാൾ ചേലക്കരയിൽ നിന്ന് വന്നിട്ട്, മോനാട്ടാ ചെറുതിലെ ഷൂട്ട് നടക്കുന്നുണ്ട്, നിങ്ങൾ വരണം, ഒരു സീനേ ഉള്ളൂ, അതൊന്ന് അഭിനയിച്ച് പോകണം എന്ന് പറഞ്ഞ് വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് നാടകം ഉണ്ട്, പറ്റില്ല, സിനിമയിൽ പെട്ടൊരു ലേശം ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അല്ല വരണം പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് മറ്റേ ഇംഗ്ലീഷ് മീഡിയം
എന്നുള്ള സിനിമയിൽ കുറച്ച് അധ്യാപകരുടെ കൂട്ടത്തിൽ ഇരിക്കണ ഒരു വേഷമാണ് എനിക്ക് കിട്ടിയത്. നല്ല കാലത്തിന് ശ്രീനിവാസ് ഏട്ടൻ്റെ ഒപ്പരിക്കുന്ന ഒരു സീനാണ് വന്നത്. അതിൻ്റെ ക്ലിപ്പിൻസ് വന്നപ്പോൾ ആ സീന് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഞാനതിലേക്ക് വരുന്നത്. എനിക്ക് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായ മെച്ചം ഒരു നടനാവണം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നാടകക്കാരനാകുമ്പോൾ ഏറ്റവും നല്ല നാടകക്കാരനാകും, സിനിമയിലാകുമ്പോൾ ഏറ്റവും നല്ല സിനിമാക്കാരനാകും, അങ്ങനെയൊന്നും മോഹമില്ല. സിനിമ എനിക്ക് വന്നുപെട്ടതാണ്, ഞാനതിൽ അഭിനയിച്ചു. നാടകവും ഞാൻ ഇഷ്ടപ്പെട്ടതാണ്, നാടകത്തിൽ അഭിനയിച്ചു, അങ്ങനെ പറയാനാണ് താല്പര്യം. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കുന്ന മറ്റേ സ്റ്റാറുകളുടെ ഒപ്പം, മോഹൻലാലിൻ്റെ ഒപ്പം, മമ്മൂട്ടിയുടെ ഒപ്പം ഒക്കെ നേരിട്ട് നിന്ന് അഭിനയിക്കാൻ പറ്റി എന്നുള്ളതൊരു വലിയ ഇതാണ്. ഷീല, അതൊരു എടുത്തു പറയേണ്ട കാര്യമാണ്. ഷീല എനിക്ക് ഇഷ്ടപ്പെട്ട നടിയാണ്. ഷീല സിനിമയെന്ന് പോയിട്ട് 10-25 കൊല്ലമായി. ഞാനാണെങ്കിൽ സിനിമയിലേക്ക് വരുമെന്ന് അറിയില്ല. മനസ്സരക്കര എന്നുള്ളൊരു സിനിമയിലാണ് എനിക്കും ഷീല തിരിച്ചു വരുന്നു എന്നും ഉള്ളതും ഒക്കെ കണ്ടപ്പോൾ അവരുടെ ഒപ്പം നിന്ന് അഭിനയിക്കുക ഒരു സീൻ കിട്ടി. ഇത് കാശ് കൊടുത്താൽ നടക്കണത്, ഇതിൽ കാശ് മാത്രമല്ലോ മനസ്സിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമല്ലേ. അപ്പോൾ സത്യനന്ദ് കണ്ട് ഒരുപാട് സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഞാൻ സിനിമേനെ ഈ സിനിമാഭിനയവും ഇതിൽ അഭിനയിച്ച അഭിനയവും ഈ നാടകത്തിൻ്റെ അഭിനയമൊക്കെ ഈ എഴുത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു, ഈ എഴുത്തിനെ എന്നെ പ്രൊമോട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് എന്തായാലും ഇനി താങ്കൾക്ക് ഞാനൊക്കെ മനസ്സിലാക്കുന്നത് വച്ച് എഴുത്തിൽ വലിയ രീതിയിലുള്ള സാധ്യതകൾ, അതായത് എഴുതിയതിനപ്പുറമുള്ള വലിയ എഴുത്തിൻ്റെ സാധ്യതകൾ താങ്കൾക്ക് താങ്കളിൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എഴുത്ത് തുടരണം, വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. അത് ഇപ്പോൾ ഈ സിനിമാ രംഗത്തേക്ക് ഇനി അഭിനയ രംഗത്തേക്ക് താങ്കളുടെ ശാരീരികമായ പ്രശ്നങ്ങൾ കൊണ്ട് താങ്കൾക്ക് പലപ്പോഴും കടന്നു വരാൻ കഴിയില്ല എന്നുള്ള ഇതാണ് താങ്കളുടെ അഭിപ്രായമെങ്കിൽ പോലും അതെല്ലാം മാറി വീണ്ടും ഒരിക്കൽ കൂടി ശക്തമായി തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയും. കാരണം ഇത്തരത്തിലുള്ള കലാകാരന്മാരെ ഈ നാടിന് ആവശ്യമാണ്. കൂടുതൽ മനസ്സുകളെ കീഴടക്കാൻ കഴിയുന്ന ശക്തമായ അക്ഷരക്കൂട്ടുകൾ ഒരുക്കാൻ സ്വാതി മോഹന് സർവേശ്വരൻ എല്ലാ കരുത്തും പകരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നമസ്കാരം. നമസ്കാരം.